Hello everyone. In this video, we will discuss the Calicut University Appreciating Fiction, the Paper Menagerie chapter. In the fourth semester, we have already uploaded all the classes. That is the link to the playlist. Comment section le pin cheythu vekkunnunde appo ellavaru adu poittu kaana adu pole 2019 admission card the appreciating fiction ne question paper answer cheyidathu upload cheyittunde appo adu kaanathavar undengil nirbandhayittum poittu kaana adil nu oru vaadu questions repeat cheythu varanulla chance undu before getting started ende channel ningal aadithan kaanundengil channel useful aayi thonichittundengil endalum subscribe cheya like cheya share cheya support cheya The Paper Menagerie chapter is Ken Liu, a popular Chinese-American author and translator. That is Chinese, Northwest China, China Gansu in the province. Lanzhou in the province in 1976. You can see the details of the details. You can see the details of the details. We have to pause the exam. We have to skip the chapter. So, skip the chapter. We have to pause the details. The Paper Menagerie work is published in the Magazine of Fantasy and Science Fiction in the magazine. Then, the Paper Menagerie and other stories in the story collection. This work is a story, the narrator or protagonist in the biracial couple. Connecticut is a biracial and വിഭാഗത്തിൽ പെട്ട ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഒരു കുട്ടിയുടെ സ്റ്റോറിയാണ് ഇതിൽ പറയുന്നത് ഇതിൽ നറേറ്റർ ജാക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രോട്ടഗണിസ്റ്റ് ആയിട്ടുള്ള ജാക്ക് പറയുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത് അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അമ്മ ഒരു ചൈനീസ് മദറും ഫാദർ ഒരു അമേരിക്കക്കാരനും വൈറ്റ് ഫാദറും ആണ് അപ്പോൾ അവരുടെ ഇടയിലുള്ള രണ്ട് കൾച്ചറിനിടയിൽ വളരുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ഇതിൽ പറയുന്നത് ഇതൊരു ജാക്കിന്റെ മദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒറിഗാമി എക്സ്പേർട്ട് ആണ് ഈ ഒരു ഒറിഗാമിക്കാണ് ഇതിൽ ദ പേപ്പർ മെനാഗറി എന്ന് പറഞ്ഞിട്ടുള്ളത് പേപ്പർ മടക്കി അതിട്ട് അത് യൂസ് ചെയ്തിട്ട് ഓരോ മൃഗങ്ങളെ ഉണ്ടാക്കുന്നതിൽ വളരെയധികം എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അമ്മയാണ് പിന്നെ സ്റ്റോറിയുടെ തുടക്കത്തിൽ ജാക്ക് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയാണ് അങ്ങനെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഒറിഗാമികളൊക്കെ യൂസ് ചെയ്തിട്ട് ഒറിഗാമി അനിമൽസിനായിട്ട് കളിക്കാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നു പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വളർന്നു വലുതാകുന്ന ജാക്ക് തൻ്റെ അമ്മയിൽ നിന്നും ഒന്ന് വേറിട്ടിട്ട് അമ്മയുമായിട്ട് വല്ലാണ്ട് ബന്ധപ്പെടുക അല്ലെങ്കിൽ സംസാരിക്കുക ഒന്നും ചെയ്യാത്ത അങ്ങനെയുള്ള ഒരു മകനായിട്ട് മാറുന്നുണ്ട് അതുപോലെ തന്നെ ഈ ഒരു അമേരിക്കൻ കൾച്ചറിൽ അവർ വളർന്നു വരുന്നതുകൊണ്ട് ചൈനീസ് കൾച്ചറിലായിട്ടുള്ള അല്ലെങ്കിൽ ചൈനീസ് ഭാഷ സംസാരിക്കുന്നത് ചൈനീസ് ഫുഡ് ഉണ്ടാക്കുന്നത് ഈ കാര്യങ്ങളിലൊക്കെ ആ കുട്ടി എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും ബട്ട് ഈ സ്റ്റിക്സ് ഔട്ട് ഡ്യൂ ടു ഹിസ് മിക്സ്ഡ് ഒറിജിൻ പക്ഷേ എങ്കിലും അതിൽ അദ്ദേഹം ആ ഒരു കുട്ടി പിടിച്ചു നിൽക്കുന്നുണ്ട് കാരണം തൻ്റെ ഒറിജിൻ എന്താണ് ചൈനീസ് അമേരിക്കൻ ആയിട്ടുള്ള ഒറിജിനാണ് പിന്നെ അതിനുശേഷം ഈ ഒരു ജാക്ക് ഒരു മെനാഗറി എന്ന് പറയുന്ന അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന അതിനൊക്കെ കളിപ്പാട്ടങ്ങളെ ഉപേക്ഷിക്കുന്നു അമ്മയുമായിട്ട് വർത്തമാനം പറയുന്നില്ല അങ്ങനെയൊക്കെ മാറുമ്പോൾ ആ ഒരു അമ്മ പിന്നീട് സൈലൻ്റ് ആയിട്ട് മാറുന്നുണ്ട് ഹി റിസൻസ് ഹെർ ആൻഡ് ഹെർ നോൺ അമേരിക്കൻ വേസ് അണ്ടിൽ ഹി റീഡ്സ് ഹെർ ലെറ്റർ ടു ഹിം ആഫ്റ്റർ ഹെർ ഡെത്ത് വിത്ത് ദ ഹെൽപ്പ് ഓഫ് എൻ അൺനോൺ ചൈനീസ് ഗേൾ അതുപോലെ അമ്മയോട് കുറച്ചൊരു അമ്മ അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാത്തതിലും അമേരിക്കൻ കൾച്ചർ പഠിക്കാത്തതിലൊക്കെ ചെറുതായിട്ടൊരു എതിർപ്പുള്ള ഒരു കുട്ടിയായിരുന്നു പിന്നീട് അമ്മ മരിച്ചതിന് ശേഷം അമ്മയുടെ അവനക്കുള്ള ലെറ്റർ വായിക്കുമ്പോൾ എന്താണ് അമ്മേനോട് അന്ന് ബിഹേവ് ചെയ്ത ആ ഒരു ഇതിലാ അവനെന്താണ് പിന്നീട് ഖേദം തോന്നുന്നുണ്ട് അമ്മ അയച്ച ആ ഒരു ലെറ്റർ പോലും സ്വന്തമായിട്ട് വായിക്കാമെന്ന് ഇച്ഛയില്ലാത്തത് കൊണ്ട് ഒരു പരിചയവുമില്ലാത്തൊരു ചൈനീസ് പെൺകുട്ടിയെ കൊണ്ടാണ് അത് വായിപ്പിക്കുന്നത് അപ്പോൾ ആ ഒരു ലെറ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മകൻ തന്നിൽ നിന്ന് സംസാരം നിർത്തിയതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്കുണ്ടാകുന്ന ഇമോഷണൽ ആയിട്ടുള്ള ഐസൊലേഷനും അതുപോലെ അമേരിക്കയിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചൈനീസുകാരിയായ അവർക്ക് ഇങ്ങനെ ഇമോഷണലി എന്തൊക്കെ പ്രശ്നങ്ങളാണോ അനുഭവിക്കേണ്ടി വന്നത് അല്ലെങ്കിൽ കൾച്ചറലായിട്ടുള്ള കൾച്ചറൽ ഐഡൻറ്റിറ്റി വിട്ട് ബിഹേവ് ചെയ്യേണ്ട ആ ഒരു സിറ്റുവേഷൻ അതിനെ പറ്റിയിട്ടൊക്കെ അവരതിൽ പറയുന്നുണ്ട് അങ്ങനെ അവസാനം ഈ ഒരു കുട്ടിയെ ലെറ്റർ വായിച്ചതിന് ശേഷം തൻ്റെ ആ ഒരു ഐഡൻറ്റിറ്റിയുമായിട്ട് അവൻ സ്വയം റീകൺസൈൽ ചെയ്യുകയും തൻ്റെ അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഒരു സ്റ്റോറി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു റേസിസ്റ്റ് ആൻഡ് പ്രെജുഡൈസ്ഡ് ആയിട്ടുള്ള അമേരിക്ക അവരിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നേരെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് പിന്നെ ഇങ്ങനെ രണ്ട് പേരൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പേരൻസ് കുട്ടികൾ അവരിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോൾ അവർക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അവർ അവതരിപ്പിക്കുന്നുണ്ട് ഇത് എഴുതിയ ഒരു റൈറ്റർ അവതരിപ്പിക്കുന്നുണ്ട്
പിന്നെ ഈ ഒരു സ്റ്റോറിയിൽ മാജിക് റിയലിസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുണ്ടാക്കുന്ന ആ ഒരു പേപ്പർ മെനാഗറി യഥാർത്ഥത്തിൽ ജീവനോടെ ഓടിച്ചാടി നടക്കുന്നതൊക്കെ അതിൽ പറയുന്നുണ്ട്. ഈ ഒരു ഒറിഗാമി അമ്മയുടെ ജാക്കിൻ്റെ അമ്മ അവനുണ്ടാക്കി കൊടുക്കുന്ന ഒറിഗാമിക്ക് അവരവരുടെ ബ്രത്ത് അതിന് കൊടുക്കുമ്പോൾ അതിന് ജീവൻ വരുന്നതൊക്കെ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സ്റ്റോറിയിൽ ഫസ്റ്റിൽ കുട്ടി ജാക്ക് എന്ന് പറഞ്ഞ കുട്ടി അവൻ്റെ അമ്മനെ കുറിച്ചുള്ള ഏർലിയസ്റ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ അവൻ കരയുന്ന സമയത്ത് അവൻ്റെ അമ്മ അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനക്ക് പേപ്പർ മെനാഗറീസ് പേപ്പറിൻ്റെ രൂപത്തിലുള്ള ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ അമ്മ അവനക്കൊരു ലൗഹു എന്ന് പറയുന്നത് അതായത് പേപ്പർ യൂസ് ചെയ്തിട്ട് ഒരു ടൈഗറിനെ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഇതിൽ പറയുന്നു. അപ്പോൾ അന്ന് താൻ അങ്ങനെ അത് യൂസ് ചെയ്തിട്ട് കരച്ചിൽ നിർത്തുമായിരുന്നു, അത് കാണുമ്പോൾ മാത്രമാണ് അവൻ്റെ കരച്ചിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു അമ്മ ഉണ്ടാക്കുന്നത് ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ഇതിൻ്റെ അടിയിൽ നിന്ന് കുറേ ക്രിസ്മസ് ഗിഫ്റ്റിൻ്റെയും അങ്ങനെയുള്ള ഓരോ ഗിഫ്റ്റിൻ്റെയും റാപ്പിങ്സ് പൊതിഞ്ഞ കവറുകളൊക്കെ നല്ല ഭംഗിയുള്ള കവറുകളൊക്കെ അവർ വളരെയധികം സൂക്ഷിച്ച് എവിടെയും കീറാതെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് യൂസ് ചെയ്തിട്ടായിരുന്നു ഇങ്ങനെ ഓരോ പേപ്പർ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഒറിഗാമീസ് അല്ലെങ്കിൽ പേപ്പർ മെനാഗിരീസ് അവർ തൻ്റെ മകന് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അങ്ങനെ അത് യൂസ് ചെയ്തിട്ട് അവൻ അന്ന് കളിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ഉണ്ടാക്കി കൊടുത്ത ഒരു ടൈഗറാണ് ലൗഹു എന്ന് പറയുന്ന പേപ്പർ ടൈഗർ. അത് യൂസ് ചെയ്തിട്ട് അവന് കളിക്കുമായിരുന്നു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സെക്ഷനിൽ പറയുന്നത് ഇവൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ കണ്ടുമുട്ടിയതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അമ്മനെ അദ്ദേഹം ഒരു കാറ്റലോഗിൽ നിന്ന് പിക്ക് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു കുട്ടി അദ്ദേഹം ഹൈസ്കൂളിലായി പഠിക്കുന്ന സമയത്ത് അമ്മയും അച്ഛനെയും കണ്ടുമുട്ടിയതിനെ പറ്റി ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്ന് അച്ഛൻ ഈ ഒരു കുട്ടി അമ്മയുമായിട്ടുള്ള ടോക്കിംഗ് ഇങ്ങനെ കുറച്ച് വരുന്ന സമയമായതുകൊണ്ട് തന്നെ അമ്മയായിട്ട് വർത്തമാനം പറയണം എന്നൊക്കെ പറയുന്നതിൻ്റെ കൂടെയാണ് അവരുടെ സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1973 ഒരു ഇൻട്രൊഡക്ഷൻ സർവീസിൽ സൈൻ യും അങ്ങനെ അവിടുത്തെ കാറ്റലോഗ് മറിക്കുന്നതിനിടയിൽ അമ്മയുടെ ഫോട്ടോ കാണുകയും അങ്ങനെ അമ്മയുമായിട്ട് പിന്നീട് കോണ്ടാക്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. അമ്മ ഒരു ചെയറിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റലോഗ് നോക്കിയിട്ട് അദ്ദേഹം എന്താണ് അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്തു, ലെറ്റർ എഴുതി. അപ്പോൾ അതിൽ കാറ്റലോഗിൽ നന്നായിട്ട് സംസാരിക്കാനും ഇംഗ്ലീഷ് സംസാരിക്കാനും ഡാൻസ് ചെയ്യാനും ഒക്കെ അറിയുന്ന ഒരു 18 വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടി എന്നുള്ള രീതിയിലായിരുന്നു, ഹോങ്കോങ്ങിൽ നിന്നുള്ള ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലായിരുന്നു അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും സത്യമായിരുന്നില്ല. അങ്ങനെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ അന്ന് അച്ഛനെ അറിയില്ലായിരുന്നു ഈ ഒരു മെസ്സേജിനുള്ള റിപ്ലൈ അയച്ചിരുന്നത് ഇവരുടെ കമ്പനി ആയിരുന്നു എന്ന്. അങ്ങനെ പിന്നീട് അവർ കണ്ടുമുട്ടുകയും പിന്നീട് അമ്മയെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവരികയുമാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയത്. അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു കുട്ടി ജനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഇവൻ്റെ അമ്മക്ക് ഹലോ ആൻഡ് ഗുഡ് ബൈ എന്നല്ലാതെ വേറൊരു ഇംഗ്ലീഷും അറിയുന്നുണ്ടായിരുന്നില്ല അന്ന് ഇവർ വിവാഹം ചെയ്യുന്ന സമയത്ത്. പിന്നെ അടുത്ത സെക്ഷനിൽ പറയുന്നത് ഇതുപോലെ അന്ന് ലാഹു എന്ന് പറയുന്ന ടൈഗറിനെ ഉണ്ടാക്കി കൊടുത്ത അതേപോലെ തന്നെ അമ്മ ഇവനക്ക് പേപ്പറിനെ യൂസ് ചെയ്തിട്ട് പലതും ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഗോട്ട്, ഡിയർ, വാട്ടർ ബഫലോ അങ്ങനെയുള്ള പലതും ചില ടൈമിൽ ഷാർക്കിനെ വരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ലാഹു എന്ന് പറയുന്ന ഒരു ടൈഗർ ഈ പറഞ്ഞ മൃഗങ്ങളെയൊക്കെ ചേസ് ചെയ്ത് നടക്കുമായിരുന്നു. എന്നിട്ട് അവരെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അതിനെ എന്താണ് ഇങ്ങനെ പരത്തുമായിരുന്നു, അടിച്ചു പരത്തുന്ന രീതിയിലാക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൃഗങ്ങൾ യഥാർത്ഥത്തിൽ ജീവൻ വെച്ച് നടക്കുന്നുണ്ട്, അങ്ങനെ കളിക്കുന്നുണ്ട് ഇവൻ്റെ കൂടെ എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഒരു വട്ടം ഇവനെന്താണ് ഒരു പിന്നെ ഈ ഒരു മൃഗങ്ങൾ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഫുഡിൽ വന്ന് വീഴുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു വട്ടം ഒരു TV ഡോക്യുമെൻ്ററി കണ്ടിട്ട് ഷാർക്കിനെ ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നു അമ്മയോട്. അപ്പോൾ അമ്മ ഒരു ഷാർക്കിനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവൻ ആ ഒരു ഷാർക്കിനെ വെള്ളത്തിലിടുമ്പോൾ അത് വെള്ളത്തിൽ വന്ന് കേട് വരുന്നുണ്ട്. പിന്നീട് അമ്മ ഒരിക്കൽ ടിൻ ഫോയിൽ യൂസ് ചെയ്തിട്ടും ഒരു ഷാർക്കിനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് പിന്നീട് ഈ ഒരു ഫിഷ് ബൗളിൽ നല്ലപോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ അമ്മയും മകനുമുള്ള ഒരുപാട് സ്റ്റോറീസ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കുട്ടിക്ക് 10 വയസ്സാവുന്ന സമയത്ത് അവരൊരു പുതിയ വീട്ടിലേക്ക് മാറി. അപ്പോൾ നൈബേഴ്സ് അവരെ വെൽക്കം ചെയ്യാൻ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത്, അവർ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത്, അവർക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ നൈബേഴ്സ് ഇവരെ റിലേഷൻഷിപ്പിനെ പറ്റി മോശമായി സംസാരിക്കുന്നതൊക്കെ ആ ഒരു കുട്ടി അന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാദർ ഇല്ലാത്ത സമയമാണെങ്കിൽ ഇവർ ഈ ഒരു നൈബേഴ്സ് ലേഡീസ് വന്നപ്പോൾ അമ്മയും ഇവരും തമ്മിൽ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ വന്ന സമയത്ത് മാത്രമാണ് അവർ തമ്മിലുള്ള കോൺവെർസേഷൻ നടക്കുന്നത്. അങ്ങനെ അച്ഛൻ പറഞ്ഞു അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നെക്സ്റ്റ് സെക്ഷനിൽ പറയുന്നത് അവൻ്റെ ഒരു നൈബർഹുഡ് ബോയ്സിൽ ഒരാളായിട്ടുള്ള ഒരു അടുത്ത വീട്ടിലൊരു കുട്ടിയായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു വട്ടം അവൻ്റെ കയ്യിലുള്ള സ്റ്റാർ വാർ ആക്ഷൻ ഫിഗേഴ്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് അവർ കളിക്കുന്ന സമയത്ത്
ഇവൻ ഇവൻ്റെ ഈ ഒരു പേപ്പർ മെനാഗരീസ് അമ്മ യൂസ് ചെയ്ത ടോയ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർ സ്റ്റാർ വാർ ഫിഗേഴ്സിനെന്ന് പറഞ്ഞാൽ ചില സ്പെഷ്യലായിട്ടുള്ള ആക്ഷൻസ് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ ഇതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഇവൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ജാക്ക് ചോദിക്കും. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനിൽ മാർക്കിന് ദേഷ്യം വരുന്നു. അങ്ങനെ പിന്നീട് തൻ്റെ ടോയ്സ് എടുത്തിട്ട് ഈ ഒരു പേപ്പർ മെനാഗരി കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് എൻ്റെ ടോയ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഈ ഒരു കുട്ടി ഇവനെ വല്ലാണ്ട് കളിയാക്കുന്നുണ്ട്, ഇങ്ങനെ വേസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടാക്കിയതാണോ നിൻ്റെ ടോയ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവൻ്റെ ലവ് എന്ന് പറയുന്ന ടൈഗർ ചാടിയിട്ട് ഇവൻ്റെ സ്റ്റാർ വാർ ടോയ്സിനെ തട്ടിയിടുകയും അത് താഴെ വീണ് പൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവനും ഈ ഒരു ജാക്കും ആ ഒരു ടൈഗറും കൂടി ചിരിക്കുന്നു. ഇതിൽ ദേഷ്യം പിടിച്ച മാർക്ക് ഇവനെ പഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഓരോ സിറ്റുവേഷൻസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇവനെ ഇവൻ്റെ ടോയ്സിനെ പറ്റിയിട്ട് ഇവൻ കളിയാക്കുന്നുണ്ട്, മാർക്ക് കളിയാക്കുന്നുണ്ട്. പിന്നെ മാർക്ക് എഴുന്നേറ്റതിന് ശേഷം ഇവൻ്റെ ഒരു ലവ് എന്ന് പറയുന്ന ഒരു ടൈഗറിനെ അവൻ ചീന്തുകയാണ്, അങ്ങനെ പിച്ച് ചീന്തുകയാണ്. എന്നിട്ട് ഇതൊരു ചൈനീസ് സ്റ്റുപ്പിഡ് ചീപ്പ് ചൈനീസ് ഗാർബേജ് ആണ്, വേസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അവൻ പോയതിനു ശേഷം ഇവനിത് കുറേ നേരം നേരെയാക്കാനായിട്ട് നോക്കും. ഈയൊരു ലവിനെ പതിയെ പഴയ രൂപത്തിലാക്കാൻ പറ്റും നോക്കും. പക്ഷേങ്കിലും അതെന്താണ് അവിടെ എവിടെയൊക്കെ ആകെ കീറിയിട്ടുണ്ടായിരിക്കും. പിന്നെ മാർക്കിനെ യൂസ് ചെയ്തിട്ടുള്ള വേറൊരു സിറ്റുവേഷൻ ഇതിൽ പറയുന്നുണ്ട്. സ്കൂളും മാർക്കും ഇവനും തമ്മിൽ എന്തൊക്കെയോ വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവൻ വീട്ടിലേക്ക് വന്നപ്പോൾ അവനൊരു ദിവസം അച്ഛനോട് ചോദിക്കും തനിക്ക് ചിങ്കായിട്ടുള്ള ഫേസാണോ ഉള്ളത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അച്ഛനോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛന് കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇവനൊരു ചൈനീസ് അമേരിക്കൻ ഐഡൻറ്റിറ്റി ആയത് കാരണം തന്നെ സ്കൂളിൽ അതിൻ്റെ പേരിൽ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനിരിക്കുന്ന നേരത്തെ അമ്മ ചൈനീസിൽ സംസാരിക്കുന്നു. ഒരു കുട്ടിയാണെങ്കിൽ വളരെയധികം ദേഷ്യപ്പെട്ടിട്ട് അമ്മയോട് ഇംഗ്ലീഷിൽ സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. അമ്മ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ അവൻ പറയുന്നുണ്ട് നമ്മൾ അമേരിക്കൻ ഫുഡ് കഴിക്കണം. അപ്പോൾ അച്ഛൻ പറയും ഒരുപാട് ഫാമിലീസ് ചൈനീസ് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി പറയും നമ്മൾ മറ്റുള്ള ഫാമിലീസ് അല്ലല്ലോ, അങ്ങനെയുള്ള രീതിയിലുള്ള ടോക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു കുട്ടിയെന്ന് പറഞ്ഞാൽ അമ്മനോട് ഏത് നേരം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറയും, പക്ഷെ അമ്മക്കാണെങ്കിൽ ചൈനീസ് മാത്രം അറിയുള്ളൂ. അങ്ങനെ പിന്നെ പിന്നെ അവർ തമ്മിലെ ടോക്ക് തീരെ ഇല്ലാണ്ടാവും. അമ്മ പിന്നീട് ആക്ഷൻസ് യൂസ് ചെയ്തിട്ട് താൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ മകനുമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കും, അമ്മക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട്. പിന്നീട് ജാക്കിൻ്റെ ഫാദറും അമ്മയോട് പറയുന്നുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ, അവന് ബുദ്ധിമുട്ടാണ്, അവന് ഫിറ്റിങ് ചെയ്യണമെന്നെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അമ്മ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇഫ് ഐ സേ ലവ് ഐ ഫീൽ ഹിയർ, ഷീ പോയിൻറ്റഡ് ടു ഹർ ലിപ്സ്, ഇഫ് ഐ സേ ഐ ഫീൽ ഹിയർ ടു ഷീ പുട്ട് ഹർ ഹാൻഡ് ഓവർ ഹെർ ഹേർട്ട്. അതായത് ഇംഗ്ലീഷിൽ ലവ് സ്നേഹം എന്ന് പറയുകയാണെങ്കിൽ എനിക്കത് ഫീലാവുന്നത് ഇവിടെ ലിപ്സിൽ മാത്രമാണ് എന്ന് പറഞ്ഞ് ചുണ്ടിൻ്റെ അവിടെ പോയിൻ്റ് ചെയ്ത് അവർ കാണിക്കുന്നു. പക്ഷേ ലവ് എന്നുള്ളതിനുള്ള ചൈനീസ് വേർഡാണ് ഐ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ഹാർട്ടിൽ നിന്ന് വരുന്ന രീതിയിൽ ആണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഹാർട്ടിന് നേരെ കൈവച്ചിട്ടും അവർ പറയുന്നുണ്ട്. അതായത് അത് എത്രത്തോളം അവരുടെ ഫീലിങ്സ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ് ലാഹുവിനൊക്കെ അവൻ എടുത്ത് വെക്കുകയാണ്, ജാക്ക് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ തനിക്ക് റിയൽ ആയിട്ടുള്ള ടോയ്സ് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അച്ഛൻ അവനക്ക് ഒരു ഫുൾ സെറ്റ് ഓഫ് സ്റ്റാർവാസിൻ്റെ ആക്ഷൻ ഫിഗേഴ്സ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ആ ഒരു പേപ്പർ മെനാഗരീസൊക്കെ ഒരു വലിയ ഷൂ ബോക്സിൽ എടുത്ത് വെച്ചിട്ട് അവനെന്താണ് അതൊരു ബെഡിൻ്റെ അടിയിലായിട്ട് എടുത്തു വെക്കുകയാണ്. പിന്നീട് ഈ ഒരു അമ്മയും മകനുമുള്ള ടോക്ക് പറ്റ നിൽക്കുകയാണ്, കാരണം അമ്മയ്ക്ക് ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിക്കാൻ, സോറി ചൈനീസ് മാത്രമാണ് സംസാരിക്കാൻ അറിയുള്ളൂ, ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ല. അതോടുകൂടിയിട്ട് അമ്മയും മകനുള്ള ടോക്ക് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നു. അമ്മ അവരുടെ ആക്ഷനിൽ കൂടെ മൂമെൻസിലൂടെയൊക്കെ മകനോട് കൺവേ ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ അവനെ ഹഗ് ചെയ്യുന്നുണ്ട്. പല അമേരിക്കൻ ടി വിയിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അമ്മ ഹഗ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മകൻ വിചാരിക്കുകയാണ് അമ്മ ഓവറായിട്ട് എക്സാജറേറ്റ് ചെയ്യുകയാണെന്നൊക്കെ. അങ്ങനെ ഫാദർ മകന് അഡ്വൈസ് ചെയ്യുന്നുണ്ട് നീ നിൻ്റെ അമ്മയെ ഇങ്ങനെയൊന്നും ട്രീറ്റ് ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ അച്ഛനും തിരിച്ചറിയുന്നുണ്ട് ഇത്രയും പാവപ്പെട്ട ഒരു ചൈനീസ് പേഴ്സൻ്റ് ഗേളിനെ താൻ കൊണ്ടുവന്നത് ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അച്ഛൻ തിരിച്ച് റിയലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും അതൊരു മിസ്റ്റേക്കാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ജാക്ക് സ്വയം വിചാരിക്കുന്നുണ്ട്.
പിന്നെ അമ്മ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അമ്മ അമേരിക്കൻ സ്റ്റൈലിൽ ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് പഠിച്ചു. അതുപോലെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും പഠിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അമ്മ ഒരു ഇംഗ്ലീഷ് പഠിക്കാൻ പഠിച്ച ഒരു ടൈം ആയപ്പോഴത്തേക്കും അമ്മ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഈ ഒരു കുട്ടിക്ക് പോയിട്ടുള്ള ആ ഒരു ടൈമായിരുന്നു. അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ അവിടെ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യും. ഇതിൽ ലാസ്റ്റ് സെക്ഷനിൽ അമ്മ മരിക്കാൻ കിടക്കുന്നവ 40 വയസ്സ് മാത്രം പ്രായമായിട്ടുണ്ടെങ്കിലും അവർ ഒരുപാട് പ്രായം തോന്നിപ്പിച്ച, അല്ലെങ്കിൽ 40 പോലും ആയിട്ടില്ല അങ്ങനെ, പക്ഷേ അവർ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവർക്ക് വളരെയധികം പ്രായം തോന്നിച്ചിരുന്നു. അവരെ ഒരുപാട് ട്രീറ്റ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അമ്മ സമ്മതിക്കാത്തത് കാരണം ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ക്യാൻസർ ഒരുപാട് സ്പ്രെഡ് ചെയ്ത് ഫൈനൽ സ്റ്റേജിൽ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അച്ഛനും മകനും അവിടെ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും മകനും അവസാനമായിട്ട് ഒറ്റയ്ക്ക് ഒന്ന് ടോക്ക് ചെയ്യുന്ന സമയം വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ മകനോട് പറയുന്നുണ്ട്, തനിക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്ക് സ്കൂളിലേക്ക് പോകണമെന്നറിയാം, നീ പോയിക്കോ, എന്നെക്കുറിച്ച് വെറി ചെയ്യേണ്ട ആവശ്യമില്ല, നീ സ്കൂളിൽ നല്ലപോലെ ചെയ്യണം, പഠിക്കേണ്ട രീതിയിൽ നല്ലപോലെ പഠിക്കണം. അങ്ങനെ എന്നിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനോട് എന്തോ പറയുമ്പോൾ അച്ഛൻ പുറത്തു പോകുന്നു. അങ്ങനെ അമ്മയും മകനും ഒറ്റയ്ക്ക് റൂമിൽ സംസാരിക്കാനായിട്ടുള്ള ചാൻസ് വരികയാണ്. ആ ഒരു സമയത്ത് അമ്മ ജാക്ക് മകനെ വിളിച്ചിട്ട് പറയാണ്, ജാക്ക് ഇഫ്, അതായത് താൻ മരിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും എന്താണ് ഞാൻ മരിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും വിഷമിക്കരുത്, നിൻ്റെ ഹെൽത്ത് ഹേർട്ട് ചെയ്യരുത്, നിൻ്റെ ജീവിതം ഫോക്കസ് ചെയ്യുക, ജസ്റ്റ് നീ നിൻ്റെ ആ ഒരു ആറ്റിക്കിൽ എടുത്തു വെച്ചാൽ, അതായത് ഇവരുടെ പേപ്പർ മെനാഗ്രീസൊക്കെ ഒരു ഷൂ ബോക്സിലായിട്ട് അവൻ അവരുടെ വീട്ടിലെ ആറ്റിക്കിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആറ്റിക്കിലുള്ള ആ ഒരു ബോക്സ് ഇടയ്ക്ക് എടുക്കണം. എപ്പോൾ എന്ന് വെച്ചാൽ ചിങ്മിങ് ചിങ്മിങ് എന്ന് പറഞ്ഞാൽ മരിച്ച ആളുകളുടെ ഫെസ്റ്റിവൽ ഫോർ ദ ഡെഡ് എന്ന് പറയുന്ന ചൈനീസ് ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നീ ആ ഒരു ബോക്സ് എടുക്കണം. അത് ജസ്റ്റ് എടുത്തതിന് ശേഷം എന്നെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, നിൻ്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചിങ്മിങ് എന്ന് പറയുന്നത് ചൈനീസ് ഫെസ്റ്റിവൽ ഫോർ ദ ഡെഡ്, മരിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കുട്ടി ഓർക്കുന്നുണ്ട്, താൻ ചെറുപ്പത്തിലാവുമ്പോൾ തൻ്റെ അമ്മ ഇതേപോലെ അവരുടെ മരിച്ച പാരൻസിന് വേണ്ടിയിട്ട് ലെറ്റർ എഴുതുമായിരുന്നു, അവരുടെ കഥകളൊക്കെ പറഞ്ഞിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കുട്ടി ആ സമയത്ത് ഓർക്കുന്നുണ്ട്. അങ്ങനെ ലെറ്റർ എഴുതിയതിന് ശേഷം ആ ഒരു ലെറ്റർ ഒരു പേപ്പർ ക്രെയിനാക്കിയിട്ട് പേപ്പർ ക്രെയിനാക്കി പറത്തി വിടുമായിരുന്നു. അപ്പം അങ്ങനെ ഈ ഒരു സമയത്ത് ചിങ്മിങ്ങിൻ്റെ സമയത്ത് ഇങ്ങനെ ഈ ഒരു ലെറ്റർ, സോറി ലെറ്റർ അല്ല, ഈ ഒരു പേപ്പർ മെനാഗ്രീസിൻ്റെ ബോക്സ് എടുക്കണം, എന്നിട്ട് നീ എന്നെ ഓർമ്മിപ്പിക്കണം, അങ്ങനെയാണെങ്കിൽ എപ്പോഴും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവൻ എന്താണ് അവിടെ നിന്ന് പിന്നീട് ഇവൻ്റെ ജോലിയുടെ ഇതിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഇവൻ ഇങ്ങനെ പ്ലെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്ലെയിൻ നെവാഡ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൻ്റെ മേലെ കൂടെ പോയിരിക്കുന്ന സമയത്ത് അവൻ്റെ അമ്മ മരിക്കുന്നുണ്ട്. ദെൻ അമ്മ മരിച്ചതിന് ശേഷം അച്ഛനും പെട്ടെന്ന് വയസ്സാവുകയാണ്. അങ്ങനെ ഹൗസ് അച്ഛനും അവനും കൂടി വലുതായത് അതുകൊണ്ട് തന്നെ അവർ വിൽക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവനും ഇവൻ്റെ ഗേൾഫ്രണ്ട് സൂസണും ആ ഒരു പ്ലേസിലെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് സൂസൺ ഈ ഒരു പേപ്പർ മെനാഗ്രീസ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ബോക്സ് ആറ്റിക്കിൽ കണ്ട് പിടിക്കുകയാണ്. അങ്ങനെ ഇവൻ്റെ അമ്മ വലിയൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു അല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് എപ്പോഴോ ഇവനറിയാതെ ഈ ഒരു പേപ്പർ മെനാഗ്രീസ് ഇവൾ ഈ വീട്ടിലെവിടെയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്. അന്ന് അവർ ആ ഒരു പേപ്പർ മെനാഗ്രീസ് കണ്ടപ്പോൾ അതിന് ജീവനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഒരിക്കൽ ഇവനൊരു ടി വിയിൽ ഇങ്ങനെ ഡോക്യുമെൻ്ററി കാണും, ഷാർക്കിൻ്റെ ഡോക്യുമെൻ്ററി കാണും. അപ്പോൾ ആ ഒരു സമയത്ത് അന്നെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിങ്മിങ്ങിൻ്റെ ഡേ ആയിരുന്നു. ആ ഒരു സമയത്ത് അവന് ഷാർക്കിൻ്റെ ഡോക്യുമെൻ്ററിയാണ് കാണുന്നത്. അപ്പോൾ അമ്മയെക്കുറിച്ച് ഓർക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ അന്ന് ഷാർക്ക് ഉണ്ടാക്കിയത് ഓർമ്മ വരുന്നു. പെട്ടെന്ന് അവിടെ അവൻ നോക്കുമ്പോൾ അവിടെ സൈഡിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു പേപ്പർ റാപ്പ് ചെയ്തത് അവിടെ നിന്ന് മൂവ് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആ ഒരു അന്ന് കണ്ടെത്തിയിട്ടുള്ള ആ ഒരു പേപ്പർ മെനാഗ്രീസ് സൂസൺ എവിടെയൊക്കെയോ ബോക്സിൽ നിന്ന് എടുത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് വല്ലാണ്ട് ഓൾഡ് ആയിട്ടുള്ളത് കാരണം തന്നെ ഇവൻ കാണാത്ത രീതിയിൽ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൻ്റെ അമ്മേനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അതിന് ജീവൻ വരികയാണ്. അങ്ങനെ പിന്നീട് അത് കുറച്ച് നേരം മൂവ് ചെയ്യുന്നു, ആ ഒരു ലാഹോ എന്ന് പറഞ്ഞ ടൈഗർ മൂവ് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ അത് വളരെയധികം ചെറുതാണ് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അങ്ങനെ അത് ഇവൻ പെട്ടെന്ന് നിൽക്കുകയാണ്. അങ്ങനെ മൂവ് ചെയ്യണത് നിൽക്കുന്നു. അങ്ങനെ നിന്നതിന് ശേഷം അവൻ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൈനീസ് ലെറ്റേഴ്സിൽ എന്തോ എഴുതിയത് അവൻ കാണുകയാണ്. അപ്പോൾ അതിൽ സൺ എന്നുള്ള വേർഡ് മാത്രമാണ് അവന് വായിക്കാനായിട്ട് പറ്റുന്നത്. അതിൽ ബാക്കിയുള്ളതൊന്നും അവനക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തൻ്റെ അമ്മയുടെ ലെറ്ററാണ് എന്നുള്ളത് അവൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരു ചൈനീസ് ടൂർ ബസ് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവൻ പോയിട്ട് അവിടെയുള്ള ഒരു അറിയാത്തൊരു സ്ത്രീക്ക് അത് കൊടുക്കുന്നുണ്ട്. ഒരു ലേഡി അവരെ കൊണ്ട് അത് വായിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ അവൻ്റെ അമ്മ അവനെ എഴുതിയത് ലെറ്ററായിരുന്നു. അതിൽ പറയുന്നത്,
അത് നമ്മൾ ഒരുപാട് കാലം സംസാരിച്ചിട്ടില്ല. എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് തന്നെ നിനക്ക് എന്നോട് വളരെയധികം ദേഷ്യമായിരുന്നു. നിന്നെ തൊട്ടാലോ അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കാനോ ശ്രമിക്കുമ്പോൾ നിനക്ക് ദേഷ്യമായിരുന്നു. പിന്നെ അവരുടെ സ്റ്റോറി എന്തൊക്കെയാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അവരുടെ വളരെയധികം പൂവർ ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ്. അച്ഛനും അമ്മയൊക്കെ മരിക്കുന്നു. പിന്നെ ആകെയുള്ള ഒരു അങ്കിളിൻ്റെ അടുത്തേക്ക് ഹോങ്കോങ്ങിലേക്ക് അവർ യാത്ര ചെയ്ത് വരികയാണ്. അവരൊരു ഫാമിലി ദത്തെടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്റ്റോറീസ്, അവരുടെ സ്റ്റോറി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക, തൻ്റെ മകന് അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു അവരുടെ അങ്കിളിൻ്റെ കയ്യിലേക്ക് ഹോങ്കോങ്ങിലേക്ക് വന്നപ്പോൾ ജീവിക്കാനുള്ള വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ട് ഒരു ഹസ്ബൻഡിന് കിട്ടുകയാണെങ്കിൽ തന്നെ നല്ലപോലെ നോക്കും എന്നുള്ള രീതിയിലാണ് അങ്ങനെ ഫാദറിനെ കണ്ടുമുട്ടിയതും. പക്ഷേ എങ്കിലും നല്ല ഹാപ്പി ആയിട്ട് ജീവിച്ചു, നീ ജനിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ലെറ്ററിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലെറ്റർ ഈ ഒരു സ്ത്രീ ഫുള്ള് അവൻ വായിച്ചു കൊടുക്കും. അങ്ങനെ അവൻക്ക് ഒരുപാട് വിഷമമൊക്കെ ആവുന്നുണ്ട്, അവനും നല്ലോണം വിഷമമാവുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്ത്രീ അവൻ്റെ ഷോൾഡറിൽ കൈവച്ച് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവൻ്റെ അമ്മ ആ ഒരു ലെറ്ററിൽ ആയി, അതായത് ലവ് എന്ന് പറഞ്ഞ ചൈനീസ് വേർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും, ലവിൻ്റെ ചൈനീസ് വേർഡ്. അത് അവൻ ഒരുപാട് തവണ അതിൻ്റെ മേലെ ഇങ്ങനെ വീണ്ടും വീണ്ടും ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു സ്ത്രീയുടെ ഹെൽപ്പോട് കൂടിയിട്ട് ആ ഒരു ക്യാരക്ടർ അവൻ വീണ്ടും വീണ്ടും ആ ഒരു പേപ്പറിൽ എഴുതുന്നുണ്ട്. അപ്പോൾ അതിന് മീൻസ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവന് തൻ്റെ ആ ഒരു ചൈനീസ് അമേരിക്കൻ ഐഡൻറ്റിറ്റി ഫൈനലി ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ എന്നിട്ട് വീണ്ടും അവനെന്താണ് ആ ഒരു പേപ്പർ വീണ്ടും ആ ഒരു ടൈഗറാക്കി ലവൻ്റെ രൂപത്തിലേക്ക് അവൻ വീണ്ടും തിരിച്ച് അതിൻ്റെ ആ ഒരു മടക്കുകളൊക്കെ വെച്ചിട്ട് അതിനെ പഴയ രൂപത്തിലേക്ക് ആക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് അവൻ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മക്കൾ പാരൻസുമായിട്ട് ഡിസ്റ്റൻഡ് ആകുമ്പോൾ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മാനസിക സംഘർഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു ഡ്യുവൽ ഐഡൻറ്റിറ്റിയിൽ വളർന്നിട്ടുള്ള ഒരു കുട്ടിയുടെ മാനസിക സംഘർഷങ്ങളും, അല്ലെങ്കിൽ ഒരു ഡ്യുവൽ ഐഡൻറ്റിറ്റിക്കാർ എങ്ങനെയാണ് അമേരിക്കക്കാർ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് നേരെയുള്ള റിയാക്ഷൻ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.